ഹായ്, ഫാമിലി റെസിപ്പിയിലെ 14ാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പറായിട്ടുള്ളൊരു മാംഗോ ബട്ടർ കേക്കാണ്. വീഡിയോ കാണുന്നതിന് മുന്നേ ഞാൻ അശ്വതി അനിൽ. ചാനൽ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ വരുമ്പോൾ അതിൽ ഓൾ എന്നുള്ളത് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ എന്ന് പറയുന്നത് 250 ml ആണ്. കറക്റ്റ് അളവിലെടുക്കുക. 250 ml മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ പാൽപ്പൊടി. ഞാനിവിടെ നിഡോയുടെ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാൽപ്പൊടി ചേർക്കുകയാണെങ്കിൽ കേക്കിന് പ്രത്യേകമായിട്ട് വേറെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ നല്ലതുപോലെ 2-3 പ്രാവശ്യം അരിച്ചു വയ്ക്കുക. എല്ലാ ഭാഗത്തേക്കും അത് എത്താൻ വേണ്ടിയിട്ടാണ്, പാൽപ്പൊടിയുടെയും സോഡപ്പൊടിയുടെയൊക്കെ എല്ലാവിടെയും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. അടുത്തത് 4 മുട്ടയാണ് എടുക്കുന്നത്. മുട്ട എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് മുട്ട എടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ മുട്ട ചെറുതായിട്ടൊരു തണുപ്പുണ്ടാവും. ആ തണുപ്പിൽ നമ്മൾ എത്ര തന്നെ ബീറ്റ് ചെയ്താലും മുട്ട പതഞ്ഞ് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കരുതെന്ന് പറയുന്നത്. റൂം ടെമ്പറേച്ചറിൽ നിന്ന് തന്നെ നമ്മൾ മുട്ട എടുക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടാലും പെട്ടെന്ന് ആയി കിട്ടും. മുട്ട എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാത്രങ്ങളിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. എവിടെയെങ്കിലും ഒരു ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും മുട്ട പതഞ്ഞ് വരില്ല. ഈ 2 കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നോളൂ. അപ്പോൾ ഞാൻ വെള്ളയും മഞ്ഞയും 2 ബൗളിലാക്കിയിട്ട് മാറ്റുന്നുണ്ട്. വെള്ളം ഞാനൊരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് നല്ലതുപോലെ പതപ്പിച്ചെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ജീപ്പാസിൻ്റെ ഹാൻഡ് ബീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ മുട്ട നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. മുട്ട എത്രത്തോളം പതയുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ കേക്ക്. ഇനി മഞ്ഞ എടുക്കാം. അതിൽ ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മുട്ടയുടെ ചൊയൊക്കെ മാറിപ്പോയിക്കോളും. 1 കപ്പ് പഞ്ചസാര പൊടിച്ചത്. ഞാനിത് 1/4 കപ്പിൻ്റെ അളവ് പാത്രത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 4 പ്രാവശ്യം ഇടുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയുടെ അളവാണ് 1 കപ്പ്. 1/2 കപ്പ് പാല്. അതും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കരുത്. കുറച്ച് നേരം പുറത്ത് വെച്ച നേരം എടുക്കുക. 1/4 കപ്പ് ഓയിൽ എടുക്കുമ്പോൾ ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കുക. എന്നിട്ടൊരു ഹാൻഡ് വിസ്കോ തവിയോ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ അത് യോജിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. ഞാൻ ആ ബീറ്റർ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്. നമ്മൾ മെല്ലെ മെല്ലെ വേണം ചെയ്യാൻ. സ്പീഡിലും ഒരുപാട് ഇളക്കി പോകരുത്. മെല്ലെ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യുക. അങ്ങനെ നമ്മൾ 3 ബാച്ചായിട്ട് ഇട്ടിട്ട് അത് ഫുള്ളായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ മുട്ടയുടെ വെള്ള പതപ്പിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അവിടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ മുട്ട പതഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ കേക്ക് എത്രത്തോളം സോഫ്റ്റ് ആവുമെന്ന്. നമുക്ക് ബാറ്റർ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കേക്ക് എത്രത്തോളം സോഫ്റ്റ് ആയിട്ട് വരും എന്ന്. ഇങ്ങനെ പതിയെ പതിയെ എല്ലാം ആക്കിയെടുക്കുക. അപ്പം നമ്മുടെ മിക്സ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരേ സൈഡിലോട്ട് തന്നെ നമ്മൾ മാക്സിമം മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കേക്ക് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ടാപ്പ് ചെയ്യുക. ഞാനിവിടെ കുക്കിംഗ് റേഞ്ചിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കുക്കിംഗ് റേഞ്ചിൻ്റെ താഴത്ത് ഓവൻ അവൈലബിൾ ആണ്. ഒരു 40 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഒരേപോലെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇത് എവിടെയും കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല. നല്ല പഞ്ഞി പോലുള്ള നല്ല സ്പോഞ്ച് കേക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? നമ്മുടെ ബട്ടർ കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഷുഗർ കാരമൽ ചെയ്യാണ്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അത് കാരമൽ ചെയ്തെടുക്കുകയാണ്. കൈ വിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. തീ ഒരുപാട് കൂടാനും പാടില്ല. എൻ്റെ കയ്യിൽ തീ ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പഞ്ചസാര കാരമൽ ചെയ്യാൻ വെച്ചപ്പോൾ അതിൻ്റെ വെള്ളം വറ്റിപ്പോയി വീണ്ടും പഞ്ചസാര മോഡൽ തന്നെയായി. അപ്പം ഞാനൊന്ന് പേടിച്ചു. അപ്പോൾ ഞാൻ തീ കുറച്ചു. തീ കുറഞ്ഞപ്പോൾ വീണ്ടും അത് മെൽറ്റായി. അപ്പോൾ ആ കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. തീ കൂട്ടി വെക്കരുത്. അപ്പോൾ നമ്മുടെ അത് മെൽറ്റ് ആവുന്നുണ്ട്. ഇത് ബട്ടർ സ്കോച്ച് കേക്കിനെ പോലെ ഒരുപാട് ബ്രൗൺ നിറാവാൻ നിൽക്കൊന്നും വേണ്ട. ചെറുതായിട്ട് ഇതൊന്ന് കാരമൽ ചെയ്തെടുത്താൽ മതി. അതിലോട്ട് ഞാനൊരു 50 ഗ്രാം ബട്ടർ ചേർക്കുന്നുണ്ട്. എൻ്റെ സോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ നമ്മളത് വേറെ ഒരു പിഞ്ച് ഉപ്പ് അതിലും ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. കാരണം പഞ്ചസാര ലായനി നമ്മൾ കാറ്റ് തട്ടി അപ്പം തണുത്ത് കട്ടയാവും. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിവിടെ വിപ്പിംഗ് പൗഡറാണ്, അത് കുറച്ച് മിൽക്ക് ചേർത്തിട്ട് ചെയ്താണ്. നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാൻ വിപ്പിംഗ് പൗഡറാണ് എപ്പോഴും യൂസ് ചെയ്യുക. എനിക്ക് അതിലാണ് കംഫർട്ട്. അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ കേക്ക് നന്നായി തണുത്തിട്ടുണ്ട്. ഞാനത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടിവശമൊന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാനില്ല. ഞാൻ വിപ്പിംഗ് ക്രീം തയ്യാറാക്കുകയാണ്. വിപ്പിംഗ് പൗഡർ വെച്ചിട്ടാണ് ഞാൻ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുന്നത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട് തോന്നുന്നു. ഞാൻ മാക്സിമം കുറയ്ക്കാം.
ഞാനൊരു ടേബിൾ സ്പൂൺ മാംഗോ എസൻസും ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ വാനില എസൻസും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബട്ടർ ക്രീമും റെഡി ആയിട്ടുണ്ട്. ഒരു പിഞ്ച് ഞാൻ കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറും ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലെമൺ യെല്ലോ എന്ന് പറയുന്ന കളറാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ക്രീം ചെയ്തതിന് ശേഷം ബൗൾ താഴ്ത്തുമ്പോൾ അതൊന്നും ഒട്ടും താഴത്തോട്ട് വരാൻ പാടില്ല. അതാണ് അതിൻ്റെ പരുവം. ഇപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാണ്. അതിൻ്റെ മേലെ ഐസിങ് ചെയ്യുക. സെക്കൻഡ് ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിറപ്പ് ആഡ് ചെയ്യാണ്. പിന്നെ നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഇതുള്ളത്. അത് നമ്മൾ ചേർത്ത് വീണ്ടും ഐസിങ് ചെയ്യാണ്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെള്ളയും മഞ്ഞയൊക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 3 ലെയറും വെച്ചു. നമ്മളൊരു ഫസ്റ്റ് ലെയർ കോട്ട് ചെയ്യുകയാണ് ഇപ്പോൾ. നമ്മൾ ഫസ്റ്റ് ലെയർ കോട്ട് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, ഫുള്ളായിട്ടൊന്ന് സെറ്റ് ആവാൻ. അപ്പോൾ നമ്മുടെ കേക്ക് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ നമ്മൾ ഇനി ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ നോസിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, 4 എഡ്ജ് ഉള്ളത്, ഫ്ലവറൊക്കെ വരയ്ക്കാൻ യൂസ് ചെയ്യുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചെറിയുടെ അതിൽ വെക്കുകയാണ്. മാംഗോ ബട്ടർ കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാനൊരു നല്ല പഴുത്ത മാംഗോ എടുത്തിട്ടുണ്ട്. ഇത് അൽഫോൺസ മാങ്ങയാണ്. നല്ല മണമാണ് ആ മാങ്ങയ്ക്ക്. അപ്പോൾ നമ്മുടെ മാംഗോ ബട്ടർ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എന്തായാലും ഇവിടെ കട്ട് ചെയ്യുന്നില്ല. ഞാനിത് താഴെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും ടേസ്റ്റ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യുക കൂടെ വേണം. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും ഒരു ചെറിയ റെസിപ്പി ആയിട്ട്, അതായത് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.